ഓടനാവട്ടത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന SBIയുടെ ATM കൗണ്ടറിന്റെ AC-യിൽ ഇന്നലെ രാത്രി തീപിടിച്ചു. ഉടൻ തന്നെ നാട്ടുകാർ ഫയർഫോഴ്സിനെ അറിയിക്കുകയും ഇതിനെ തുടർന്ന് ഫയർഫോഴ്സ് യൂണിറ്റ് സംഭവസ്ഥലത്തെത്തി തീ അണയ്ക്കുകയും ചെയ്തു. തൊട്ടടുത്ത് തന്നെ നിരവധി കടകൾ ഉള്ളതിനാൽ തീ പടർന്നു പിടിക്കാനുള്ള സാധ്യത ഏറെയായിരുന്നു. കൃത്യസമയത്ത് തീ അണയ്ക്കാൻ സാധിച്ചതിനാൽ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. ലോകത്തെവിടെ നിന്നും നാട്ടിലെ വാർത്തകൾ അറിയുവാനായി കൊട്ടാരക്കര മീഡിയ എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.